एकदन्दं महाकायं तप्तकाञ्जनसन्निभं लम्बोदरं विशालाक्षं वन्देहं गणनायकम्। ഹായ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ആവിയിൽ വേവിച്ച മധുരക്കൊഴുക്കട്ടയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ സ്വാദിഷ്ടമായ ഒരു കൊഴുക്കട്ടയാണ്. അപ്പോൾ ആദ്യം ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇത് നന്നായി പൊടിച്ച് വറുത്ത അരിപ്പൊടിയാണ്. ഇതൊരു 280 ഗ്രാം വരും. പിന്നെ വേണ്ടത് ഇവിടെ അരമുറിയുടെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കരയും എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം. അപ്പോൾ ഇനി ചൂടുവെള്ളത്തിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളം വേണം. അപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മാവിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ ചൂടുവെള്ളത്തിൽ, നല്ല ചൂടായിട്ടുള്ള വെള്ളത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്നില്ലേ, ആ ഒരു പരുവത്തിന് കുഴച്ചെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറി വരണം. നമുക്ക് ആ സമയം കൊണ്ട് ഈ തേങ്ങ ചിരകിയതും ശർക്കരയും നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. ഇവിടെ ഉടനെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ശർക്കരപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, പാക്കറ്റിലെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര, കട്ട ശർക്കരയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നന്നായിട്ട് ഉരുക്കി അരിച്ചെടുക്കണം. ഇനി നമുക്ക് ഇഡലി പാത്രത്തിൽ 1 കപ്പ് വെള്ളം ഒഴിച്ച് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഇഡലി തട്ടിലാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ട് കൈയിലും വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ മാവ്, ചൂടാറിയ മാവ് ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ആ മാവ് ഓരോന്നായിട്ട് എടുത്ത് ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കൂട്ട് തേങ്ങയും ശർക്കരയും ഒക്കെ ഉള്ള കൂട്ട് ഇതിലേക്ക് നിറച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മധുരക്കൊഴുക്കട്ടയാണിത്. അപ്പോൾ വളരെ രുചികരവുമാണ്. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഗുണകരവുമാണ്. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. വെച്ച വെള്ളം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇഡലിത്തട്ട് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു വലിയ ഇഡലിത്തട്ടിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് വലിയ ഇഡലിത്തട്ടായതുകൊണ്ട് തന്നെ ഫിറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ മറ്റു ഇഡലിത്തട്ടിലും കൂടെ വെച്ച് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല സ്വാദിഷ്ടമായ മധുരക്കൊഴുക്കട്ട തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഗുണകരമാണ് ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വേഗം തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മധുരക്കൊഴുക്കട്ടയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഇത് തയ്യാറാക്കി നോക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്